ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ എല്ലാവരും വാച്ച് ചെയ്യണം. ഇഷ്ടമായാൽ, നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നിയാൽ എല്ലാവരും ഷെയർ ചെയ്യണം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള ഒരു ഹെർബൽ ടീ ആണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ വളരെ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് ചെമ്പരത്തിപ്പൂ. അപ്പോൾ ഓരോ നാടിനും അവിടുത്തെ മണ്ണിൻ്റെയും കാലാവസ്ഥയ്ക്കും ഒക്കെ അനുയോജ്യമായിട്ടുള്ള എഡിബിളായിട്ടുള്ള ഫ്ലവേഴ്സും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ദൈവം നമുക്ക് അനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ട്. നമ്മൾ മനുഷ്യർ അതെങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിട്ടായിരിക്കും നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള റെസിപ്പീസൊക്കെ ഇപ്പോൾ എന്നേ അന്യം നിന്ന് പോയി. അപ്പോൾ ഇതെനിക്ക് ഇങ്ങനെ ഈ ചാനലിലേക്ക് ഇടുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇത് കണ്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഞാനും ഹാപ്പിയാണ്. അപ്പോൾ ഈ ചെമ്പരത്തിപ്പൂവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ നിറയെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ഫാറ്റ് ലെവൽ കുറയ്ക്കാനായിട്ട് സഹായിക്കും. നമ്മുടെ ലിവറിൻ്റെ ഹെൽത്ത് ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഇത് സഹായിക്കും. നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ക്യാൻസറിനെ പോലും പ്രിവെൻറ്റ് ചെയ്യുന്ന കണ്ടൻസ് ഇതിലുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. ബാക്ടീരിയക്കെതിരെ പ്രവർത്തിക്കാനുള്ള കഴിവും ചെമ്പരത്തിപ്പൂവിനുണ്ട്. ഈ പൂവിട്ട് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഈ പൂവിട്ട് കാച്ചി തലയിൽ തേക്കുകയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ മുറിവിലൊക്കെ പരട്ടാനും നല്ല ഇനി ഞാൻ ഈ ഹെർബൽ ടീ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മിൻറ്റ് ലീവ്സ്, പിന്നെ ഉള്ളത് ഒരു പിഞ്ച് നട്ട്മെഗ് പൗഡർ, അതുപോലെ തന്നെ ഒരു പിഞ്ച് സിനമൺ പൗഡർ, പിന്നെ ഉള്ളത് ഹെർബൽ ഓർഗാനിക് ജാഗരിയാണ്. അപ്പം നമുക്ക് ഇതുപോലെയുള്ള ഹെർബൽ ടീ ചെയ്യുമ്പോൾ എപ്പോഴും നല്ലത് ഓർഗാനിക് ആയിട്ടുള്ള ജാഗരിയോ ഓർഗാനിക് ആയിട്ടുള്ള ഷുഗറോ ഒക്കെ തന്നെയാണ്. ഇനി ഇതിന് വേണ്ടുന്നത് ഒരു 600 ml വാട്ടർ ആണ്. 600 ml ഒരു കപ്പിൽ ഞാൻ 600 ml വാട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അതായത് 200-250 ml വാട്ടറിന് ഒരു പൂവ് മതിയാവും. അത് തന്നെ ധാരാളമാണ്. ഞാനിവിടെ 600 ml വാട്ടറിന് 3 ഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അത് അതിൻ്റെ ഞെട്ടും ബാക്കിലത്തെ ഭാഗവും അതിൻ്റെ പൂമ്പൊടി വരുന്ന ഭാഗമൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഫ്ലവറാണ് അത്. ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് നമ്മുടെ എടുത്തു വച്ചിരിക്കുന്ന കപ്പിൻ്റെ ആ കപ്പിലേക്ക് ഇതിൻ്റെ പകുതി വെള്ളം നമ്മൾ ആദ്യം ഒഴിക്കണം. ഇനി നമ്മൾ ഈ ഒഴിച്ച വെള്ളത്തിലേക്ക് മിൻറ്റ് ലീവ്സ് ഇട്ട് കൊടുക്കുക. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നട്ട്മെഗ് പൗഡർ ഇട്ട് കൊടുക്കുക. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സിനമൺ പൗഡർ ഇട്ട് കൊടുക്കുക. ജാഗരി ഇടുക. ഇത് ഒരു അടപ്പ് വച്ചിട്ട് അടച്ചു കൊടുക്കുക. നമ്മുടെ ബാക്കിയുള്ള വെള്ളം ഞാൻ വീണ്ടും തിളയ്ക്കാൻ വെച്ചിരുന്നു. അതിലേക്ക് നമ്മൾ ഇനി ടീ ഓഫ് ചെയ്തിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കണം. അപ്പൊ ഞാനിപ്പോ ടീ ഓഫ് ചെയ്തു. ഇനി ഫ്ലവർ ഇട്ട് കൊടുക്കാണ് വെള്ളത്തിലേക്ക്. ഫ്ലവർ 3 ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊരു അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഇട്ട് വച്ച ചെമ്പരത്തിപ്പൂ ഈ നിറമായിട്ടുണ്ട്. ഇതുപോലെയാണ് ഉള്ളത്. ഇനി നമുക്കിത് അരിച്ച് ഞാനൊരു ഗ്ലാസ്സിലേക്ക് എടുത്തിട്ട് വരാം. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ നട്ട്മെഗ് പൗഡറും സിനമൺ പൗഡറും ഇത് രണ്ടും പൗഡറായിട്ടില്ലെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എല്ലായിടത്തും എന്താ പറയുന്നത് സിനമനും ജാതിക്കയും വാങ്ങാൻ കിട്ടും. സിനമൻ ചെറിയൊരു പീസ് ആയിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുക. വാങ്ങുമ്പോൾ അത്
കാസിയ എടുക്കാതെയിരിക്കുക. കാസിയ എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് ആ പട്ടയ്ക്ക് കനം കട്ടി കുറച്ച് കൂടുതലായിരിക്കും. ഒറിജിനൽ സിനമൻ ആണെങ്കിൽ അത് നന്നേ കനം കുറവായിരിക്കും. അതുപോലെ ജാതിക്കയെ നമുക്ക് എല്ലായിടത്തും വാങ്ങാൻ കിട്ടുന്നുണ്ട്. അത് പൊട്ടിച്ചിട്ട് ഒരു ചെറിയ ഒരു പീസ് ഈ ഓർഡറിലേക്ക് ഇട്ട് കൊടുക്കുക. ജാതിക്കായ ഇത് സിനമനാണ്. ഇതേതുപോലെ എന്നിട്ട് കട്ടി കുറവായിരിക്കും. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാനിപ്പോ ചെമ്പരത്തിപ്പൂ സോക്ക് ചെയ്ത് വെച്ചിരുന്ന വാട്ടർ അരിച്ച് ഒരു ഗ്ലാസ്സിലേക്ക് എടുത്തിട്ടുണ്ട്, മറ്റൊരു ഗ്ലാസ്സിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷം അരിച്ചെടുക്കണം. ഞാൻ അങ്ങനെ അരിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ ഈ രണ്ട് ഗ്ലാസ്സിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. വളരെ ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു ഹെർബൽ ടീ ആണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം. ഈ ചാനൽ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഞാനിത് നന്ദി അറിയിക്കുന്നു. അപ്പോൾ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ദീർഘായുസ്സും പൂർണ്ണ ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പം ഞാൻ ഈ തയ്യാറാക്കിയ ജ്യൂസിന് വളരെ ചെറിയൊരു ഗ്ലാസ്സിലേക്ക് ഒരല്പം ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള ജ്യൂസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെനിക്കൊരു കോൾഡ് ഡ്രിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ നമുക്ക് അഥവാ കുറച്ച് അധികം വന്നു കഴിഞ്ഞാൽ തണുക്കുമ്പോൾ അത് ഫ്രിഡ്ജിൽ നല്ല ഒരു ഗ്ലാസ് ജാറിൽ സൂക്ഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു ചില്ല് കുപ്പിയിൽ സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, ലോ ബി പി ഒക്കെ ഉള്ളവർ വളരെ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷം മാത്രമേ ഈ ടീ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ലോ ബി പി ഉള്ളവർ യൂസ് ചെയ്താൽ മതിയാവും. Subscribe, press the bell icon to get notified.